എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിലെ പെരുമ്പടവം ഗ്രാമത്തിൽ നാരായണന്റെയും ലക്ഷ്മിയുടെയും മകനായി 1938 February 12 പെരുമ്പടവം ശ്രീധരൻ ജനിച്ചു. കുട്ടിക്കാലം മുതൽക്കേ സാഹിത്യത്തിൽ താൽപ്പര്യമുണ്ടായിരുന്നു. എഴുത്തിന്റെ ആരംഭം കവിതയിലായിരുന്നു. പിന്നീട് കഥയിലേക്കും നോവലിലേക്കും തിരിഞ്ഞു. 12 ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ചു. കേരള സാഹിത്യ അക്കാദമി, ചലച്ചിത്ര സെൻസർ ബോർഡ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, നിർദ്ദേശക സമിതി എന്നിവയിൽ അംഗമായിരുന്നിട്ടുണ്ട്. 2011 കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായി നിയമിതനായി. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ: ഒരു സങ്കീർത്തനം പോലെ, അഭയം, അഷ്ടപതി, അന്തിവെയിലിലെ പൊന്ന്, ആയില്യം, സൂര്യദാഹം, ഒറ്റ ചിലമ്പ്, ആരണ്യഗീതം, ഗ്രീഷ്മജ്വാലകൾ, കാൽവരിയിലേക്ക് വീണ്ടും, ഇടത്താവളം, അർക്കവും ഇളവെയിലും, മേഘച്ഛായ, ഏഴാം വാതിൽ, നിന്റെ കൂടാരത്തിനരികെ, വാൾമുനയിൽ വച്ച മനസ്സ്, എന്റെ ഹൃദയത്തിന്റെ ഉടമ, അരൂപിയുടെ മൂന്നാം പ്രാവ്, നാരായണം, പൊൻപറ കൊണ്ട് സ്നേഹമളന്ന്, ദൂരങ്ങൾ കടന്ന്, തേവാരം, പകൽപൂരം, കൃപാനിധിയുടെ കൊട്ടാരം, ഇലത്തുമ്പുകളിലെ മഴ, അസ്തമനത്തിന്റെ കടൽ, ഗോപുരത്തിനു താഴെ, പിന്നെയും പൂക്കുന്ന കാട്, ഇരുട്ടിൽ പറക്കുന്ന പക്ഷി, പ്രദക്ഷിണ വഴി, തൃഷ്ണ, സ്മൃതി, ദൈവത്തിന്റെ കാട്ടിലെ ഒരില, ശംഖുമുദ്രയുള്ള വാൾ, ബോധിവൃക്ഷം, കടൽക്കരയിലെ വീട്, ഹൃദയരേഖ, ഒറ്റ ശിഖരത്തിന്റെ മരം, ഡിസംബർ, ഒരു കീറ് ആകാശം, സ്നേഹത്തിന്റെയും മരണത്തിന്റെയും അതിര് തുടങ്ങിയവയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പുരസ്കാരം നേടിക്കൊടുത്ത ഒരു കൃതിയാണ് ഒരു സങ്കീർത്തനം പോലെ. 1996 വയലാർ പുരസ്കാരം, വി ടി ഭട്ടതിരിപ്പാട് സ്മാരക സാഹിത്യ പുരസ്കാരം, കേരള കൾച്ചറൽ സെന്റർ പുരസ്കാരം, മഹാകവി ജി സ്മാരക പുരസ്കാരം, അബുദാബി മലയാളി സമാജം സാഹിത്യ പുരസ്കാരം, ദുബായ് കൈരളി കലാകേന്ദ്രം സാഹിത്യ പുരസ്കാരം, കാവ്യമണ്ഡലം പുരസ്കാരം, അബുദാബി ശക്തി പുരസ്കാരം എന്നിവ ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിക്ക് ലഭിച്ചു. 1975 അഷ്ടപതി എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും 1980 സൂര്യദാഹം എന്ന തിരക്കഥയ്ക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഫിലിം ക്രിട്ടിക് പുരസ്കാരം, ഫിലിം ഫെയർ പുരസ്കാരം, കേരള സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാരം, നാരായണം എന്ന കൃതിക്ക് മലയാറ്റൂർ പുരസ്കാരം, 2013 വള്ളത്തോൾ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ പുതിയ രചനകൾക്കും പുരസ്കാരങ്ങൾക്കുമായി നമുക്ക് വീണ്ടും കാത്തിരിക്കാം.